സഹോദരിമാരോട് സൂചിപ്പിക്കുകയാണ്, സഹോദരിമാരെ സഹോദരിമാരെ, ഒപ്പം എന്റെ സഹോദരന്മാരെ, കുടുംബജീവിതത്തിന്റെ ഒരു ഇമ്പവും സന്തോഷവും സ്നേഹം കൈമാറുമ്പോഴാണ്, പരസ്പരം സ്നേഹിക്കുമ്പോഴാണ്. ആ സ്നേഹം റോഡുകളിലും ക്യാമ്പസുകളിലും കൊടുത്തു പോരേണ്ടതല്ല, അത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യേണ്ടതല്ല, അത് അവനവന്റെ ഭാര്യയോട്, അവനവന്റെ ഭർത്താവിനോട്. ആ സ്നേഹം മുത്തനബി തങ്ങൾ വളരെ ഇഷ്ടപ്പെടുകയും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരെ കുറിച്ച് പറഞ്ഞതാണ്, ഖൈറുകും ലി അഹ്ലീ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടുകാരോട് പെരുമാറുന്ന പെരുമാറ്റങ്ങളിൽ വെച്ച് ഏറ്റവും നന്നായി സ്വന്തം കുടുംബത്തോട് പെരുമാറുന്ന ആളാണ് ഞാനെന്ന് ഹബീബുന റസൂലുള്ളാഹ്. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ കോളേജിൽ പഠിക്കുന്ന കാലത്തുണ്ടായ പ്രേമബന്ധം അത് കുത്തിപ്പൊക്കല്ലേ മോളെ. വാട്സപ്പ് ഗ്രൂപ്പുകള്, സ്കൂൾ പഠിക്കുന്ന കുട്ടികളുടെ ഗ്രൂപ്പുകള്, കോളേജിലെ അലുംനി ഗ്രൂപ്പുകള്, അല്ലാത്തത് ഇങ്ങനെയൊക്കെ പലവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾ കടന്നു വന്നതിൽ പിന്നെ ഉണ്ടായ വലിയൊരു ദുരന്തം, എത്രയോ മരിച്ചുപോയിരുന്ന പ്രേമങ്ങളൊക്കെ പുനർജനിച്ചു എന്നതാണ്. കല്യാണം കഴിഞ്ഞു പോയ പെണ്ണിനോട്, കല്യാണം കഴിച്ചവനെ, പണ്ട് നമ്മൾ പ്രേമത്തിലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ആ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെയൊക്കെ ചെയ്യുന്ന ഹറാമിന്റെ കമ്മ്യൂണിക്കേഷൻ അറിയണമേ, അല്ലാഹുവിന് ഇഷ്ടമല്ല, അല്ലാഹു അത് വെച്ചു ഉറപ്പിക്കുകയില്ല. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഹബീബായ ഞങ്ങൾ പറയുമായിരുന്നു, ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവ് നാട്ടിലില്ലാത്ത സമയത്ത് തന്റെ ശരീരത്തെ സൂക്ഷിക്കുകയും തന്റെ അഭിമാനം സംരക്ഷിക്കുകയും ഭർത്താവിന്റെ സമ്പത്തിന് സുരക്ഷ നൽകുകയും മക്കളെ സുരക്ഷിതമായി വളർത്തുകയും ചെയ്യുകയാണെങ്കിൽ ആ പെണ്ണ് ചെയ്യുന്ന ത്യാഗം പട്ടാളക്കാർ ഒരു രാജ്യത്തിന്റെ ബോർഡർ കാക്കുന്ന അവരുടെ ത്യാഗം പോലെയാണ്, റിബാത്ത് പോലെയാണ്. അത്രയും ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് അവനവന് സംരക്ഷണം നൽകുന്ന സ്വന്തം ഭർത്താവിനെ സ്നേഹിക്കുന്നത്. അത് പെണ്ണിങ്ങോട്ടും ആണ് അങ്ങോട്ടും അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അറിയുമോ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുമായിരുന്നു, ഹബീബായ നബി തങ്ങൾക്ക് മാംസം കൊണ്ടുവരപ്പെടുകയും അത് ഞങ്ങൾ പാകം ചെയ്യുകയും ചെയ്തിട്ട് ആ മാംസം ഞാനൊന്ന് കടിച്ചു വെച്ചാൽ എന്റെ പാത്രത്തിൽ നിന്ന് ഞാൻ എവിടെയാണോ വായ വെച്ച് കടിച്ചത് അവിടെ തന്നെ നോക്കി നബി തങ്ങൾ ആ മാംസം കടിക്കുമായിരുന്നു എന്നോടുള്ള ഇഷ്ടത്തിന്റെ പേരിൽ. ആയിഷ ബീവി പറയാ റളിയല്ലാഹു അൻഹ എല്ലാ ഭാര്യമാരോടും അങ്ങനെ തന്നെ ബീവി പറയാറുണ്ട്, ഞാനൊരു കപ്പിൽ വെള്ളം കുടിച്ചു വെച്ചപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് നബി ഞങ്ങൾ ചോദിക്കുന്നു, ബീവി നിങ്ങൾ ഇവിടെ ചുണ്ട് വെച്ചുകൊണ്ടല്ലേ കുടിച്ചത് എന്ന് ചോദിക്കുകയും എന്റെ ചുണ്ടുകൾ എവിടെയാണോ വെച്ചത് അവിടെ നബി ഞങ്ങൾ ചുണ്ട് വെച്ച് ആ കപ്പിൽ നിന്ന് വെള്ളം കുടിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. യുവാക്കളെ, കല്യാണം കഴിഞ്ഞ ഒന്നോ രണ്ടോ കൊല്ലത്തെ ഒരു അഭിനയ പ്രേമത്തിന്റെ അനുഭവമല്ല ഇത്. ഹബീബായ നബി ഞങ്ങൾ കല്യാണം കഴിഞ്ഞ്, വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും 60 വയസ്സ് കഴിഞ്ഞ നബി ഞങ്ങൾ ലോകത്തോട് വിട പറയാൻ പോകുമ്പോഴും അവിടുത്തെ കുടുംബിനികളോട്, സഹധർമ്മിണിമാരോട് അടങ്ങാത്ത സ്നേഹവും അവർക്ക് ബഹുമാനവും ആദരവും വകവെച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലഖദ് കാന ലകും ഫീ റസൂലില്ലാഹി ഉസ്വതുൻ ഹസന, ആ നബിയിൽ നമുക്ക് മാതൃകയുണ്ട്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമാകുമ്പോ ബൈക്കില്, പിന്നെ കാറില്, അത് കഴിഞ്ഞൊരു കുഞ്ഞായി കഴിഞ്ഞാൽ അകന്നു തുടങ്ങി 5 കൊല്ലം 10 കൊല്ലം കഴിയുമ്പോഴേക്കും ഭാര്യയെ പറ്റവെടിയുകയും അവളെ മൈൻഡ് ചെയ്യാതിരിക്കുകയും അവളോടുള്ള ഇഷ്ടം കുറഞ്ഞു വരികയും ആ ഇഷ്ടം മറ്റാർക്കെങ്കിലും നൽകുകയും ചെയ്യുന്ന ഹറാമുകളിലേക്ക് പോകുന്ന അവസ്ഥകളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. എത്ര മനോഹരമാണ് ഹബീബിന്റെ ജീവിതം. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുമ്പോഴല്ലേ കുടുംബം എന്ന് പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഹബീബായ നബിയുടെ കുടുംബം ഇങ്ങനെയൊക്കെയാണെങ്കിലും അസ്അദു ബൈതിൻ അലാ വജ്ഹിൽ അർളു, അല്ലാഹുവിന്റെ ഭൂമിയിലെ ഏറ്റവും സന്തോഷമുള്ള വീടായിരുന്നു ഹബീബിന്റെ വീട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വീടിന്റെ ഉള്ളകം ഹസനുൽ ബസ്വരി തങ്ങൾ പറയുന്നുണ്ട്. ഇമാമുൽ മുഹദ്ദിഥീൻ മഹാനായ ഹസനുൽ ബസ്വരി റഹ്മത്തുള്ള മഹാനവറുകൾ ഹബീബിന്റെ വീട്ടിൽ വന്ന് വളർന്നവരാണ്. ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽ നിന്ന് ഇൽമ് പഠിച്ച മഹാനാണ് മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. ഉമ്മു സലമ ബീവിയുടെ സംരക്ഷണം കിട്ടിയ മഹാനാണ്.
മഹാനായ ഹസൻ അൽ ബസ്വരി തങ്ങൾ പറയും ഞാൻ അല്ലാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് ചെന്നു ആ വീടിൽ ഞാൻ എന്റെ കൈപൊക്കി അന്ന് എനിക്ക് 10-15 വയസ്സിൽ താഴെയാണ് പ്രായം 15 വയസ്സിൽ താഴെയാണ് പ്രായം ഞാൻ എന്റെ കൈപൊക്കിയപ്പോൾ ഹബീബിന്റെ വീടിന്റെ റൂഫ് എന്റെ കൈകൊണ്ട് തൊടാൻ കഴിഞ്ഞിരുന്നു എന്ന് അത്രയും സരളമായ ഒരു വീട്ടിലാണ് ഏറ്റവും വലിയ സന്തോഷം തലം കെട്ടി നിന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങളുടെ മേൽ സ്വലാത്തും സ്വലാത്തും വർദ്ധിപ്പിക്കുക നമ്മുടെ ഈ ലോകത്തെയും പരലോകത്തെയും ജീവിതത്തിന് എന്തെല്ലാം അനിവാര്യമാണോ അത് മുഴുവൻ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന മഹിതമായ കുടുംബജീവിതത്തിന്റെ മാതൃകകൾ കാണിച്ച ഹബീബാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേൽക്കാൻ പ്രയാസമില്ലാത്തവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നമ്മളൊരു 3 സ്വലാത്ത് ചൊല്ലിയിരിക്കാം നമ്മുടെ സംഘാടകർ നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നിങ്ങളുടെ ഒരു സഹായം നിങ്ങൾക്ക് സദഖ ചെയ്യാനൊരു അവസരമായി നിങ്ങളെ സമീപിക്കുന്നുണ്ട് കഴിവിന്റെ പരമാവധി എല്ലാവരും സഹായിക്കണം അല്ലാഹു സ്വീകരിക്കട്ടെ സല്ലൂ അലൻ നബിയെ മുഹമ്മദിൻ വആലി അല്ലാഹുമ്മ സല്ലി അലാ سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه എല്ലാവരും കൊടുക്കുന്നില്ലേ ഇൻഷാല്ലാ ഞാൻ അവരിങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ പോയിട്ടെങ്കിലും കൊടുക്കും ഇൻഷാല്ലാ നമ്മുടെ യത്തീംഖാനയെ നമ്മുടെ സ്ഥാപനങ്ങളും ഈ സംരംഭങ്ങളും ഒക്കെ അല്ലാഹു വിജയത്തിന് വിജയത്തിലേക്ക് എത്തിക്കട്ടെ ഞാൻ താമസിച്ചിരുന്നത് മദീനയുടെ ഏറ്റവും ഉയരമുള്ള സ്ഥലത്തായിരുന്നു മദീനയുടെ ഏറ്റവും ഉയരമുള്ള സ്ഥലത്തായിരുന്നു എന്റെ വീട് വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചിരുന്നത് ആര് പറയുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുഹാജിറുകൾ വന്നപ്പോഴേ നിബിദങ്ങൾ പറഞ്ഞു അൻസ്വാരികളെ മദീനക്കാരെ നിങ്ങൾ ഓരോ മുഹാജിറിനെയും സ്വീകരിക്കണേ അങ്ങനെ ഉൾമറന്നവരെ സ്വീകരിച്ച ആൾ കൊണ്ടുപോയത് മസ്ജിദുൻ നബവിയിൽ നിന്ന് ഒരുപാട് ദൂരെയുള്ള ഒരു കുന്നിന് മുകളിലാണ് അവിടെയായിരുന്നു ഉൾമറന്നവരെ താമസിച്ചിരുന്നത് റളിയല്ലാഹു ഉൾമർദങ്ങൾ രസകരമായ ഹബീബിന്റെ കുടുംബജീവിതത്തിന്റെ ഒരനുഭവം പറയുകയാണ് അപ്പോ എന്നും ഹബീബിന്റെ സദസ്സിലേക്ക് പോകാൻ എന്നെ കൊണ്ട് കഴിയാറില്ല ഞാനും എന്റെ അൻസ്വാരിയായ കൂട്ടുകാരനും ഒരു നിബന്ധന വെച്ചു ഞാൻ പറഞ്ഞു ഒരു ദിവസം നിങ്ങൾ പോവാ അന്ന് നിങ്ങളുടെ ആടുകളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം നിബിദങ്ങൾ എന്താ പറഞ്ഞു തരുന്നത് അത് നിങ്ങൾ പഠിച്ചിട്ട് പോരാ അടുത്ത ദിവസം ഞാൻ പോകാം ആടുകളെ നിങ്ങൾ നോക്ക് നിബിദങ്ങൾ എന്ത് പഠിപ്പിക്കുന്നു അത് ഞാൻ എന്ത് ചെയ്യാം തിരിച്ചു വന്ന് പറഞ്ഞു തരാം അങ്ങനെ രണ്ടുപേരും പരസ്പരം ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് ഹബീബിന്റെ സദസ്സിലേക്ക് വരാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡെയിലി ഹബീബിന്റെ മസ്ജിദിലേക്ക് വരാൻ ആർക്ക് കഴിയാറില്ലായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് മദീന ജീവിതത്തിന്റെ ആദ്യകാലത്ത് പിന്നെ മദീനത്തിന്റെ അടുത്തേക്ക് വീട് മാറുകയുണ്ടായി ബനി ഉമയ്യത്ത് ബിൻ സയ്ദിന്റെ കൂടെ ഉമർ റളിയല്ലാഹു അൻഹു താമസിക്കുന്ന ആ കാലത്തെ അനുഭവം പറയാം അന്ന് ഷാമിന്റെ ഭാഗങ്ങളിൽ നിന്ന് റോമൻ സൈന്യം ഗസാസിനകൾ വന്ന് മദീനയെ ആക്രമിക്കുമെന്നൊരു റൂമർ പരന്നുകൊണ്ടിരിക്കുന്ന സമയം ഒരു വലിയ ശക്തന്മാരാണ് വലിയ സൈന്യമാണ് ആയിരക്കണക്കിന് ആളുകൾ ജറാദ് വെട്ടുകിളികളെ പോലെ അങ്ങോട്ട് ഇറങ്ങിയാൽ മദീന നക്കിത്തുടച്ചു പോകാൻ അവർക്ക് എളുപ്പമാണ് അത്ര വലിയ ഒരു സൈന്യം റേബ്യയുടെ വടക്ക് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗസാസിനകളുടെ ഒരു സൈന്യമുണ്ട് അവരെ മദീനയെ ആക്രമിക്കും എന്ന ഒരു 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 റൂമർ അങ്ങനെ ഒരു ഒരു വാർത്ത മദീനയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് അങ്ങനെ എന്റെ കൂട്ടുകാരൻ വന്നപ്പോ ഞാൻ ചോദിച്ചു ഗസാസിനകളുടെ വല്ല വിവരമുണ്ടോ അവർ വരുന്നുണ്ടോ പറഞ്ഞില്ല
الحمد لله രണ്ട് ദിവസം കഴിഞ്ഞു മൂന്ന് കഴിഞ്ഞു നാല് കഴിഞ്ഞു ഒരു ദിവസം എൻ്റെ അൻസ്വാരിയായ കൂട്ടുകാരൻ ഓടി വന്നുകൊണ്ട് എൻ്റെ വാതിൽക്കൽ മുട്ടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ് എൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു ഉമറേ അമീറുൽ മുഅ്മിനീനെ അമീറുൽ മുഅ്മിനീൻ അല്ല അന്ന് ഉമർ എന്നവർ അമീറുൽ മുഅ്മിനീൻ അല്ല ഹബീബിന്റെ സ്വഹാബിയാൻ ഭരണാധികാരിയായില്ല ഉമറേ ഹദഥ അംറുൻ അദീം ഒരു വലിയ അപകടം സംഭവിച്ചിട്ടുണ്ട് ഉമർ എന്നവർ ഉടനെ ചോദിച്ചു ഹൽ ജാഅത് ഗസ്സാൻ ഗസാസിനകൾ വന്നോ പറഞ്ഞു ബൽ അഅദമു മിൻ ദാലിക് അതിനേക്കാളും ഗൗരവമുള്ള ഒരു വിഷയമാണ് നടന്നിരിക്കുന്നത് ചുചി എന്തേ പറ്റിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരെ മുഴുവൻ ത്വലാഖ് ചൊല്ലിയിരിക്കുന്നു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു طلق رسول الله صلى الله عليه وسلم ازواجه كلهن നബി തങ്ങൾ തലാഖ് ചൊല്ലിയിട്ടില്ലായിരുന്നു സത്യത്തിൽ പക്ഷേ അങ്ങനെയാണ് ആളുകൾ മനസ്സിലാക്കിയത് ഉമർ റളിയല്ലാഹു അൻഹു തലയിൽ കൈവെച്ചുകൊണ്ട് പറയുന്നു വല്ലാഹി ഖാബത ഹഫ്സതു വഖസറത് എൻ്റെ ഹഫ്സക്ക് നഷ്ടമായല്ലോ എൻ്റെ ഹഫ്സാക്ക് നാളെ റസൂലുള്ളാഹിൻ്റെ ഭാര്യയായി മഹ്ശറിലേക്ക് വരാൻ കഴിയില്ലല്ലോ എൻ്റെ ഹഫ്സക്ക് നഷ്ടമായല്ലോ റളിയല്ലാഹു പറയുന്നു ഞാൻ എൻ്റെ ഉടുത്ത വസ്ത്രമെടുത്ത് ഓടുകയാണ് മദീനയിലേക്ക് റസൂലുള്ളാഹിന്റെ വീട്ടിലേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ തങ്ങൾക്കറിയുമായിരുന്നു ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ ഹബീബായ നബി തങ്ങളുടെ മറ്റു ഭാര്യമാരുടെ കൂടെ ജീവിക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയോട് കാണിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട് വല്ലാത്തൊരു സ്വാതന്ത്ര്യം കാണിക്കും ആയിഷ ബീവി ആ ബീവി കാണിക്കുന്ന സ്വാതന്ത്ര്യം പോലെ ഹഫ്സ ബീവി കോപ്പിയടിക്കാറുണ്ട് മഹാനായ ഉമർ എന്നവർ പറയും ഹഫ്സ ലാ തഗുറന്നകി ഹബീബത്തു റസൂലില്ലാ റസൂലുള്ളാഹിന്റെ ഇഷ്ടപ്പെട്ട ഭാര്യയാണ് ആയിഷ അത് ഹബീബിന്റെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരന്റെ മോളാണ് ആയിഷ ബീവി കാണിക്കുന്ന പോലെ ഹഫ്സ നീ കാണിക്കരുതേ ഉമർ റളിയല്ലാഹു തആല അൻഹു മദീനയിൽ വന്നതിന് ശേഷം മക്കക്കാരി പെണ്ണുങ്ങൾക്കുണ്ടായ ഒരു മാറ്റം പറയാറുണ്ട് മക്കയിൽ പുരുഷന്മാരാണ് പെണ്ണുങ്ങളെ ഭരിക്കുന്നതെങ്കിൽ മദീനയിൽ പെണ്ണുങ്ങളായിരുന്നു ഭർത്താക്കന്മാരെ ഭരിച്ചിരുന്നത് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ് മദീനയിലേക്ക് ഞങ്ങൾ വന്നപ്പോ ഞങ്ങളുടെ പെണ്ണുങ്ങൾ മദീനക്കാരി പെണ്ണുങ്ങളെ കണ്ടുപിടിച്ചു മക്കക്കാരിയായ ഞങ്ങളുടെ പെണ്ണുങ്ങൾ ആരും ഭർത്താവിന്റെ കാര്യം പറഞ്ഞാൽ മറുത്തൊരു വാക്ക് പറയാത്തവരാണ് അവരോട് തട്ടുത്തരം പറയില്ല വായടയ്ക്ക് മറുപടി പറയില്ല സൗമ്യമായി പെരുമാറുന്ന ഞങ്ങളുടെ മക്കക്കാരി പെണ്ണുങ്ങളായ ഭാര്യമാർ മദീനയിലെ അൻസ്വാരി പെണ്ണുങ്ങൾ കാണിക്കുന്നത് കണ്ടപ്പോ അവര് ഞങ്ങളോടും കയർത്ത് സംസാരിക്കാൻ തുടങ്ങി ഞാൻ അന്ന് എന്റെ ഭാര്യയോട് ഒരു കാര്യം പറഞ്ഞപ്പോ അവളെന്നോട് ചൂടാവാൻ തുടങ്ങി ഞാൻ ചോദിച്ചു മാലക്കി എന്തേ പെണ്ണേ നിനക്ക് പറ്റിയത് നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ നീ എന്താ ഞാൻ ഈ പറയുന്നതിനൊക്കെ തട്ടുത്തരം പറയുന്നത് അപ്പോ എന്റെ ഭാര്യ എന്നോട് പറഞ്ഞു നിങ്ങളാണോ നല്ല ആള് അതല്ലേ റസൂലുള്ളയാണോ റസൂലുള്ളയാണ് എന്നാൽ അറിയണേ ഹബീബിന്റെ ഭാര്യമാർ ഹബീബിനോട് മറുപടി പറയാറുണ്ടല്ലോ ഉമറന്നവർ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു റബ്ബേ എന്റെ മകൾ ഹഫ്സ അതിൽ പെട്ടുപോയിരിക്കുമോ അന്ന് ഓടി വന്നൊരിക്ക പോയതാണ് ഹഫ്സ ബീവി വിളിച്ചു ഹഫ്സ നിങ്ങൾ റസൂലുള്ളാഹിനോട് മറുത്ത് മറുപടി പറയാറുണ്ടോ ആ ഞങ്ങൾ പറയാറുണ്ട് യാ ഹഫ്സ ഹഫ്സ അറിയണമേ അറിയണമേ
لو طلقك رسول الله الله عند رسول عنهم نينغلود إشتميلا ده نينغلا طلعة كسلوا غيا نينغيل حفصة نينغلا الدنيا وما خروا نختبط بوهم رسول الله نود مروبدي براي رده موله رسول الله براي إنده هنگر نيك اتال مدي عايشة بيبي برانيكم عايشة بيبي حبيبا إني بيده أربد غلطة كوتغار إنده مولان أربد غلطة سكرت إنده مولان سكول بديك إنه غوطة كارن، نمبر باري لة، سكول كارن، مدرسة إلو ني بيجي بديشة ده، أنغنا يلا، أربعة دو كوللتة، حبيبين ده غوطة كارن أنا، سدي يكون لكبرودي الله فنغو، آه حبيبين ده، محبوبا يا غوطة كارن ده، حبتا يا مولان، عائشة سدي خارودي الله فنها، عائشة بيبي حبيبين ود كنج كوري إنه بوله. حفصة نين الكريدة غطوه مولي نيند دنيا وم آخرون نشتماغم آري وندو ورنجو قدتو أموشن آي عمر بالخطاب رضي الله كليانا غيرني بوايال مكالي يندد غني واسم جيدالوم اي نيبا ورن نوكتت نملا سريدن غارك قدتو قدتدل اني اندو اڈبڑا اندو كوند آبيل اندو ري برطا ور پنند اوپايم ور أموشن برنجو بوغرد ഒരു രക്ഷിതാവും പറഞ്ഞു പോകരുത് കുടുംബ ജീവിതങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ് അവിടെ ചെന്ന് ഇടപെടണം ഉമർ എന്നവർ ഇടപെടുകയാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ ഹബീബിന്റെ ഭാര്യമാർ ഒരു കൊച്ചു സമരത്തിലായിരുന്നു ആ സമരത്തിന്റെ വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞ ഒരു വിഷയമുണ്ട് ഞാൻ ആവർത്തിക്കുകയല്ല മറ്റൊന്നുമല്ല ഉമ്മമാർ ചോദിച്ചത് നമ്മുടെ ഉമ്മമാർ ഹബീബിന്റെ ഭാര്യമാർ അവരോട് ചോദിച്ചു നബിയേ എത്ര കാലമായി നബിയേ ഞങ്ങൾ പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് പട്ടിണി കിടക്കാൻ തുടങ്ങിയിട്ട് എത്ര മാസങ്ങളായി നബിയേ നമ്മുടെ വീടല്ലാത്ത എല്ലാ വീടുകളിലും ഭക്ഷണമുണ്ട് അൻസാരികളുടെ വീടുകളിലെല്ലാം ഉച്ചക്ക് ഭക്ഷണമുണ്ട് വൈകുന്നേരം ഭക്ഷണമുണ്ട് രണ്ട് നേരത്തെ ഭക്ഷണം നമുക്ക് ഒരു നേരത്തെ ഒരൽപ്പം ഗോതമ്പ് പോലും ഇല്ലാതെ നബിയേ ഞങ്ങൾ വിശപ്പ് കൊണ്ട് സഹിച്ച് പൊറുതിമുട്ടി നബിയേ ഇങ്ങനെ ജീവിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല ഇങ്ങനെ ഞങ്ങളെ കൊണ്ട് കഴിയില്ല ഞങ്ങൾക്ക് റേഷൻ വേണം എന്ന് ഹബീബിനോട് ആവശ്യപ്പെട്ട ഒരു സമരമുണ്ടായിട്ടുണ്ട് സമരമല്ല ഹബീബിന്റെ ഭാര്യമാർ ഒത്തുകൂടിയിട്ട് അവർ ചോദിക്കുന്നത് ഞങ്ങൾക്ക് അഞ്ച് പവൻ വള വേണം എന്നെങ്ങ് മാല വേണം എന്നല്ല പാദസരം വാങ്ങിച്ചു തരണം എന്നല്ല എന്നെ അവിടെ കൊണ്ടുപോകണം ഇവിടെ കൊണ്ടുപോയി കറക്കണം മൊബൈൽ വാങ്ങിച്ചു തരണം ഇതൊന്നുമല്ല ചോദിക്കുന്നത് എന്താണെന്നറിയോ ഒരു നേരത്തെ ഭക്ഷണം വേണം നബിയെ ഹബീബ് പട്ടിണിയാണ് ഭാര്യമാരും പട്ടിണിയിലാണ് കഴിയില്ല നബിയെ ഇങ്ങനത്തൊക്കെ ഒരു വീട് നമ്മുടെ നാട്ടിലുണ്ടോ ഒരു വീട് എത്ര പാവങ്ങളാണെങ്കിലും നമുക്ക് ഒരു രൂപക്കോ രണ്ടു രൂപക്കോ അരി വാങ്ങിക്കാൻ പറ്റുന്ന നാടല്ലേ ഇത് അതൊക്കെ അള്ളാഹു ചെയ്ത വലിയൊരു നിഅമത്തല്ലേ ആരുടെ കരങ്ങളിലൂടെ ആവട്ടെ അതൊരു നിഅമത്തല്ലേ അരിയോ ഗോതമ്പോ ഇല്ലാതെ മാസങ്ങൾ പട്ടിണി കിടന്നപ്പോ പറഞ്ഞു നബിയെ ഞങ്ങളെ കൊണ്ട് കഴിയില്ല അതിന് അല്ലാഹു മറുപടി ഇറക്കിയ ഒരു ആയത്താണ് ഖുർആനിലെ ഏറ്റവും ഗൗരവമുള്ള ആയത്ത് എന്ന് മഹാന്മാർ പറയുന്നു എന്താണെന്നറിയോ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങളെ അല്ലാഹുവിന്റെ റസൂൽ എന്ന് തലാഖ് ചൊല്ലുകയും നിങ്ങൾക്ക് പകരം സ്വാലിഹീങ്ങളായ ഭാര്യമാരെ സ്വാലിഹത്തുകളെ നബിക്ക് അല്ലാഹു കൊടുക്കുകയും ചെയ്യും നബിയെ അവരോട് പറഞ്ഞേക്കുക ഈ ലോകവും ഈ ലോകത്തിന്റെ ആർഭാടവുമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങളെ ഞാൻ നല്ല നിലക്ക് ഒഴിവാക്കി തരാം അതല്ല ആഖിറമാണ് വേണ്ടതെങ്കിൽ എന്റെ കൂടെ പട്ടിണി കിടക്കാൻ ഒരുക്കമാണോ അവർക്ക് എന്റെ കൂടെ നിൽക്കാം ഈ ഒരു മറുപടി വന്നത് മണിമാളിക വേണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ പിന്നിലല്ല എന്നോർക്കണം ആഭരണങ്ങൾ വേണമെന്ന് പറഞ്ഞതിന്റെ പേരില്ലെന്ന് നിറയണം തന്നെ ഒരിക്കലെങ്കിലും ഒരു വിസിറ്റിനെങ്കിലും ഗൾഫിലേക്ക് കൊണ്ടുപോയില്ലല്ലോ എന്ന പരാതിയിലല്ല ഈ പറയുന്നത് ഒരു നേരത്തെ ഭക്ഷണം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ഹബീബിനത് കൊടുക്കാൻ വയ്യ തങ്ങളുടെ കയ്യിലില്ല തങ്ങൾ പട്ടിണിയിലാണ് ആ നേരത്തെ അല്ലാഹു ചോദിച്ച ചോദ്യമാണ് ഖുർആനിലെ അർവഉ ആയത്തിൻ ഫിൽ ഖുർആൻ ഖുർആനിൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന ആയത്ത് ഇതാണെന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയാണ് എന്താണ് ഈ പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാ അയ്യുഹൻ നബി എൻ്റെ നബിയേ അല്ലാഹുവിന്റെ വിളി നോക്കൂ قل لأزواجك أنغيد باريما رود پرنجيكو غنبيه
إن كنتن تريدن الحياة الدنيا وزينتها ഈ ലോകവും ഈ ലോകത്തിന്റെ ആഡംബരങ്ങളുമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ദുന്യാവിന്റെ ആഡംബരങ്ങൾ ഹബീബിന്റെ ഭാര്യമാർ ചോദിക്കോ? അവർ ചോദിച്ചിട്ടില്ല. പക്ഷെ അള്ളാഹിന്റെ മറുപടി എങ്ങനെയാ വന്നത്? നമ്മളൊക്കെ എത്ര സുഖത്തിലാണ്, നമ്മളൊക്കെ എത്ര റാഹത്തിലാണ്. വാടക പുരക്ക് കഴിയുകയാണെങ്കിലും രണ്ടു നേരം മൂന്ന് നേരം ഭക്ഷണം നമ്മൾ കഴിക്കുന്നില്ലേ? അതുമില്ലായിരുന്നു നമ്മുടെ ഹബീബിന്റെ വീട്ടിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരോട് ചോദിക്കുക, നബിയേ, പേടിപ്പെടുത്തുന്ന ആയത്താണ്. ഈ ലോകത്തിന്റെ ആർഭാടവും ഈ ദുന്യാവുമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങളെ ഞാൻ മാന്യമായി തൊലാക്കു ചൊല്ലി ഒഴിവാക്കി തരാം. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഞാൻ ഒഴിവാക്കി തരാം, വേറെ ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ചോളൂ. എന്നാൽ നിങ്ങൾക്ക് അല്ലാഹുവും അവന്റെ റസൂലും പരലോകവുമാണ് വേണ്ടതെങ്കിൽ അള്ളാഹു നിങ്ങളിലെ സച്ചരിതകളായ പെണ്ണുങ്ങൾക്ക് അള്ളാഹു മഹത്തായ പ്രതിഫലം നാളെ മഹ്ഷറിൽ കൊടുക്കാൻ ഒരുക്കമാണ്. സൂറത്തു തഹരീമിലൂടെ ആയത്തിറങ്ങി. അസാ റബ്ബുഹു ഇൻ തല്ലഖകുന്ന അൻ യുബ്ദിലഹു അസ്വാജൻ ഖൈറൻ മിൻകുൻ മുസ്ലിമാത്തിൻ മുഅ്മിനാത്തിൻ ഖാനിതാത്തിൻ തായിബാത്തിൻ ആബിദാത്തിൻ سائحات ثيبات وأبكارا പെണ്ണുങ്ങളെ, നിങ്ങളെങ്ങാനും അള്ളാഹുവിന്റെ റസൂൽ തൊലാഖ് ചൊല്ലുകയാണെങ്കിൽ നിങ്ങളെക്കാളും മുന്തിയവരെ എന്റെ റസൂലിന് ഞാൻ പകരക്കാരികളായി കൊടുക്കാൻ കഴിവുള്ളവനാണ് എന്ന് അള്ളാഹു പറഞ്ഞ ഒരു നേരം പറയുന്നു. എന്റെ കൂട്ടുകാരൻ, ഗുരുതരമായൊരു സംഭവം നടന്നു. അള്ളാഹിന്റെ റസൂൽ അവിടുത്തെ ഭാര്യമാരെ തൊലാക്കു ചൊല്ലി എന്ന് പറഞ്ഞപ്പോ ഞാൻ മദീനയിലേക്ക് ഓടിച്ചെന്നു. റബ്ബേ, എന്റെ മോൾ ഹഫ്സക്ക് നഷ്ടമായല്ലോ. എന്റെ മോൾ ഹഫ്സക്ക് നഷ്ടമായല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഓടുകയാണ്. നബിയുടെ ഭാര്യമാർ തൊലാഖ് ആവശ്യപ്പെട്ടിട്ടില്ല എന്നറിയണം. ഏതെങ്കിലും ഒരു പെണ്ണ് ഷർഇ അംഗീകരിക്കുന്ന ഒരു കാരണമില്ലാതെ തന്റെ ഭർത്താവിനോട് നിങ്ങൾ എന്നെ തൊലാഖ് ചൊല്ലി ഒഴിവാക്കി തന്നോളൂ എന്ന് പറയുകയാണെങ്കിൽ ഹറമല്ലാഹു അലൈഹൽ ജന്ന, ആ പെണ്ണിന് സ്വർഗം ഹറാമാണെന്ന് നാവ് കൊണ്ട് കളവ് പറയാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ കാമുകന്റെ കൂടെ പോകാനോ, താൻ ഇഷ്ടപ്പെട്ട പോലെ ജീവിക്കാനോ, താൻ ഇഷ്ടപ്പെടുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കാനോ നിങ്ങൾ എന്നെ ഒന്ന് ഒഴിവാക്കി തന്നാൽ മതിയെന്ന് ഒരു പെണ്ണ് തന്നെ നിക്കാഹ് ചെയ്ത ഭർത്താവിനോട് ഒരു നേരം പറയുകയാണെങ്കിൽ തൗബ ചെയ്യാതെയാണ് മരിക്കുന്നതെങ്കിൽ സ്വർഗം അവർക്ക് നിഷിദ്ധമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി തൊലാക്ക് നടന്ന് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിസ്സാര വിഷയങ്ങൾക്ക് എത്ര കഷ്ടപ്പെട്ട് എത്ര ആയിരം ആളുകളുടെ ആമീനിന്റെ ഫലമായിരിക്കാം ഒരു പെൺകുട്ടിക്കൊരു ദാമ്പത്യ ജീവിതം അള്ളാഹു കൊടുക്കുന്നത്. ആ നിഅമത്തിന് നന്ദി ചെയ്യേണ്ടതിന്റെ പകരം നന്ദികേട് ചെയ്യുകയും വഞ്ചന ചെയ്യുകയും തന്റെ ഭർത്താവിനെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന എത്രയോ അനുഭവങ്ങൾ തിരിച്ചിങ്ങോട്ടും എത്രയോ കുടുംബിനികൾ വഴിയാധാരമായി പോകുന്ന വിധം ചെറുപ്പക്കാരുടെ ദുശ്ശീലം കൊണ്ട് പരസ്ത്രീ ബന്ധം കൊണ്ട് നാട്ടുകാരായ പെണ്ണുങ്ങളോട് മുഴുവനും വാട്സപ്പ് ബന്ധങ്ങളും ഫേസ്ബുക്ക് ബന്ധങ്ങളും ഇത് കാണുന്ന ഒരു പെണ്ണിന് സഹിക്കാൻ കഴിയോ? സൈനബ് ബിവി റളിയല്ലാഹു അൻഹയുടെ കൂടെ ആ വീട്ടിൽ തേൻ വെള്ളം കുടിക്കാൻ ഹബീബായ നബി തങ്ങൾ ഒരൽപ്പ
അല്പം നേരം ഏറെ ചെലവഴിച്ചതിന്റെ പേരില ഹബീബിന്റെ ഭാര്യമാർക്ക് വിഷമമുണ്ടായത്. സ്വന്തം കുടുംബിനികളോടൊപ്പം ഭാര്യയോടൊപ്പം ഇരുന്നു കൊടുക്കേണ്ട സമയം ഫേസ്ബുക്കിൽ ഇരുന്നു കൊണ്ട് അവരുടെ മുഖത്തൊന്നും നോക്കാതെയും ആ മക്കളോടൊന്ന് സംസാരിക്കാൻ നേരമില്ലാതെയും വാട്സപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന യുവാവേ, ചെറുപ്പക്കാരാ ഭർത്താവേ, നിങ്ങൾ അറിയുന്നുണ്ടോ അള്ളാഹു നിങ്ങൾക്ക് ഇബാദത്തിനോളം പുണ്യമുണ്ട് എന്ന് പറഞ്ഞ ഒരു സൽക്കർമ്മമാണ് അവനവന്റെ ഭാര്യ മക്കളോടുകൂടെ ഇരിക്കുന്ന സമയം ചെലവഴിക്കുന്നത്. അതല്ലേ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്, അതും ഹറാമിലൂടെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഓടി വരികയാണ്, എന്റെ ഹഫ്സാക്ക് ജീവിതം നഷ്ടമായോ, എവിടെയാണ് റസൂലുള്ളാ, എവിടെയാണ് ഹബീബായ നബിയുള്ളത്? അള്ളാഹുവിന്റെ റസൂലിനെ പള്ളിയിലേക്ക് ചെന്ന് നോക്കി, ഹബീബിനെ കാണുന്നില്ല. ഹബീബായ നബിയുടെ വീട്ടിലേക്ക് ചെന്നു, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു. ആയിഷ ബീവിയും ഒരൽപ്പം ചൂടിലാണ്, ചെറുപ്പക്കാരിയായിരുന്നല്ലോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഹബീബ് ലോകത്തോട് വിട പറയുമ്പോൾ 18 വയസ്സാണ് ആയിഷ ബീവിക്ക്. അത് കഴിഞ്ഞ് 40 കൊല്ലം ഹബീബില്ലാതെ ജീവിച്ച് 60 വയസ്സ് കഴിഞ്ഞ് മരിച്ച മഹദിയാണ് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ, നമ്മുടെ ഉമ്മയായ മഹദി. അവരെല്ലാം ലോക മുസ്ലിമീങ്ങളിൽപ്പെട്ട എല്ലാ മഹദിമാരെക്കാളും സ്ഥാനമുള്ളവരാണ്. എല്ലാ പെണ്ണുങ്ങളുടെയും ഉമ്മമാരും മഹദികളുമാണ് അവര്. ആ മഹദികളായ ഉമ്മമാരാണ് നമ്മുടെ ഹബീബിന്റെ ഭാര്യമാർ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് എവിടെയാണെന്ന് ചോദിച്ച് ആയിഷ ബീവിയോട് ചോദിക്കുന്നു, ആയിഷ അബലഗ ബിക്കി മിനൽ അംരി അൻ ആദൈതി റസൂലല്ലാഹ്. ആയിഷ, നിങ്ങൾ കളിച്ച് എന്റെ ഹബീബിനെ വേദനിപ്പിച്ചല്ലേ, ആയിഷ ബീവിക്ക് ചൂടായി. ബീവി പറഞ്ഞു, അലൈക ബി ഐബതി ഉമറേ, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ. ഉമറന്തറവിന് ഒന്നും പറഞ്ഞില്ല. ഹഫ്സ ബീവിയോട് ചെന്ന് ചോദിച്ചു, എന്റെ മോൾ ഹഫ്സ, ഹൽ ബലഗ മിൻ അംരികി അൻ ആദൈതി റസൂലല്ലാഹ്, എന്റെ റസൂലുള്ളാന്റെ മനസ്സ് നീ വേദനിപ്പിച്ചോ മോളെ, ഹബീബിനെ വേദനിപ്പിച്ചോ എന്ന് ചോദിച്ചു മഹാനായ ഉമർ ഇബ്നു ഖത്താബ്. തങ്ങളെ ഹഫ്സ ബീവിയോട് പറഞ്ഞു, ഹഫ്സ നിനക്കറിയില്ലയോ അള്ളാഹുവിന്റെ റസൂലിനോട് ഹബീബിനോട് എത്ര ബഹുമാനം എനിക്കുണ്ട്, എത്ര സ്നേഹം എനിക്കുണ്ട്. ആ ഹബീബ് നിന്നെ സ്നേഹിക്കണം, നിന്നെ ഇഷ്ടപ്പെടണം, എന്നാൽ ഹബീബ് നിന്നെ വെറുത്തിരിക്കുമോ എന്നെനിക്ക് പേടിയുണ്ട്. ഹഫ്സ, അള്ളാഹുവിന്റെ റസൂലെങ്ങാനും നിന്നെ തൊലാഖ് ചൊല്ലുകയാണെങ്കിൽ മോളെ നിന്റെ ദുന്യാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. അത് പറഞ്ഞപ്പോ കളി കാര്യമായിട്ടുണ്ട്. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ പൊട്ടിക്കരയാൻ തുടങ്ങി. ഇതങ്ങൾ എവിടെയാണ് ഹബീബ്, എവിടെയാണ് ഐന റസൂലുള്ളാ, റസൂലുള്ള എവിടെ മോളെ, എന്റെ ഭർത്താവും എന്റെ സയ്യിദുമായ നമ്മുടെ റസൂൽ എവിടെയാണ്? ഹഫ്സ ബീവി പറഞ്ഞു, ഫീ മഖസനതിഹി, ഹബീബായ നബി തങ്ങൾ മഖസനത്തിലുണ്ട്. ഫീ മഷ്റബതിഹി, ഹബീബായ നബിയുടെ വിസിറ്റർമാരായ ആളുകൾ സന്ദർശകരിക്കുന്ന റൂമിൽ അള്ളാഹുവിന്റെ റസൂൽ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. തങ്ങൾ പറയുന്നു, ഞാൻ അങ്ങോട്ട് കയറി ചെന്നു ആ വീടിന്റെ ഉള്ള്. ഉമർ എന്നവർ വിശദീകരിച്ച സംഭവം ഇന്നലെ മിനിഞ്ഞാന്നത്തെ പ്രഭാഷണത്തിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ആവർത്തിക്കുകയല്ല. ആ റൂമിലേക്ക് കയറിയിട്ട് ഹബീബായ നബി തങ്ങൾ ആ പായയിൽ ചാരി കിടക്കുന്നുണ്ട്. ഹബീബായ തങ്ങളുടെ ശരീരത്തിൽ ഒന്നാകെ പായയുടെ അടയാളം വെച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. ഉമർ എന്നവർ ആ പരിശുദ്ധമായ പൂമേനിയിലേക്ക് നോക്കിയിട്ട് കരയാൻ തുടങ്ങി. എന്റെ കണ്ണുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കണ്ണിന്ന് കണ്ണുനീര് വന്നു. എന്നെ കണ്ടപ്പോ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഹബീബായ നബി തങ്ങൾ 29 ദിവസമായിട്ട് അവിടുത്തെ ഭാര്യമാരോട് മിണ്ടാതെ ഹബീബായ നബി സങ്കടത്തിലാണ്. 29 ദിവസമായി, ഒരു മാസം അവരെ വിട്ടു നിർത്തുകയാണെന്ന് ഹബീബായ നബി തങ്ങൾ തീരുമാനിച്ചിരുന്നു. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ സങ്കടത്തിലാണ്, ആ മുഖത്ത് എന്തെന്നില്ലാത്ത
ملانا ديوند دوكموند كيننان حبيبان بدنجل المرنور حبيبين دشريرتل ور عرموند وسترمان ولد ور تنيان ولد ميل ور بنيانو ور كوبايمو إلاد حبيبين روميل وچك إيطبن يول پايل كڑك غيان آبر شدما يبو ميريل حبيبين دشريرتل پايل دڑيان انجلوند چودي چو مهانا عمرنور رسول الله دنجل ما يبكيك يا ابن الخطاب خطاب انت مغني നിങ്ങളെന്തിന കരയുന്നത് ഹബീബിന്റെ കരച്ചിൽ മാറ്റാൻ വന്നത് ഉമറന്നവരെ ഹബീബിനെ കണ്ടപ്പോൾ കരഞ്ഞു പോയി ഉമറന്നവർ പറഞ്ഞു യാ റസൂലല്ലാ അല്ലാഹു റസൂലേ അങ്ങയുടെ ദേഹത്തെ ഞാൻ പായയുടെ അടയാളം കാണുകയാണ് നബിയേ വകിസറാ വഖൈസർ ഫിസ്സുഹൂരി വല്ലഫ്മാർ നബിയേ كسرى قيصر راجا كنمار إيران إنده كسروهم روم إنده سيسرهم دان قيصر كسرى إنده كسروان كسروهم سيسرهم اللام سغلول براي على أسرة من الذهب سرنة إنده كتلغل الكدكم بول يوننغي أبايل وري بيريب بول ملا ده كدن ده إنده بيريل بري بري تأي تپن أولغل داڑي آلم أنغي إده ديخت وند بدن ده كانم بو أنت رسول الله أنت صفوة خلق الله أن الله بند رسول الله ونبيه الله نسرتك للي يتوم ستما يبر اللي أنجيك إيكشت پاڑ وينو ونبيه إذا كنت سحيك وياد جان خريو غيان اندو برنجا مرتنگل اوڑ نبتنگل چودش چوديم مچوڑ رواية تلنگ ريان أفي شكل نبن الخطاب خطاب اند موني يان الله دي رسول آنند دل ننجل کا سمشاية مل للا ننجل سمشاية كيند عمره عمره اما ترى ان تكون لهم الدنيا ولنا الاخره ഈ രാജാക്കന്മാർക്കൊക്കെ അള്ളാഹു ഈ ലോകത്തിന്റെ സൗഭാഗ്യങ്ങൾ നൽകുകയും എനിക്ക് അള്ളാഹു നമുക്ക് അള്ളാഹു പരലോകം നൽകുകയാണെങ്കിൽ അതല്ലേ ഉമറേ നമുക്ക് നല്ലത് പരലോകമല്ലേ നമുക്ക് നല്ലത് ഈ ദുനിയാവ് മരിച്ചാൽ തീരുന്ന ലോകമല്ലേ എല്ലാം ഇട്ടേച്ചു പോകേണ്ട ലോകമല്ലേ മൂന്ന് കഫം പുടയല്ലാതെ എന്താ നമ്മൾ കൊണ്ടുപോകുന്നത് ആ ഹബീബായ നബിതങ്ങളുടെ സംസാരം കഴിഞ്ഞ് ഉമറന്നവരുമല്ലേ ഹബീബിനെ ചിരിപ്പിക്കാൻ പോവുകയാണ് നബിയേ അങ്ങേ കരയുമോ എൻ്റെ ഭാര്യ എന്നോട് കയർത്ത് സംസാരിച്ചു നബിയേ നബിയേ കാര്യം എന്താണെന്നറിയോ മദീനക്കാരി പെണ്ണുങ്ങൾ അൻസ്വാരികളുടെ പെണ്ണുങ്ങൾ നമ്മൾ മദീനയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ഈ നാട്ടിലുള്ള പതിവ് ഇവിടുത്തെ പെണ്ണുങ്ങളാണ് വീട് ഭരിക്കുന്നത് പെണ്ണുങ്ങളാണ് ഭർത്താക്കന്മാരെ ഭരിക്കുന്നത് അല്ലാഹുവിൻ്റെ റസൂലേ അത് നമ്മുടെ പെണ്ണുങ്ങളും ഇച്ചിരി കണ്ടുപഠിച്ചു പോയി നബിയേ ഞാനത് അനുഭവിക്കുകയാണ് നബിയെ സഹിക്കുകയാണ് എൻ്റെ പെണ്ണെന്നോട് മറുത്തു പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു അതുറാജിഈനനി എന്നോട് നീ മറുത്തു പറയുകയോ എൻ്റെ ഭാര്യ എന്ന മറുപടി എന്താണെന്നറിയോ നബിയേ كيفلا وأزواج رسول الله يراجعنه حبيب النبي ماره نبي دنگلود مرت برأينون للو فنار نبي إذا مكة تائرون دنگل أولد كارنات نعر رأدي وچو قدوكو مائرون نبي إذا برنج حبيب چيريچو صلى الله عليه وسلم إذا مكة إلائرون دنگل نمبر پورتو قدوكي لائرون نبي مدينة كاري پندنگل کند پڑيچو بوئيدان صحيح يلا ده اند جيوم نبي اند حبيب എന്റെ ഹബീബേ അങ്ങയുടെ ഭാര്യമാരെ തലാഖ് ചൊല്ലിയിട്ടുണ്ടോ നബിയേ അല്ലാഹുവിന്റെ ഹബീബ് മൗനിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബിതങ്ങൾ മൗനം മുത്തനബിതങ്ങൾ ഒന്നും പറയുന്നില്ല വീണ്ടും ചോദിച്ചു നബിയേ അങ്ങയോട് ചോദിക്കുകയാണ് ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാ ഹബീബായ നബിയേ എൻ്റെ ഉമ്മയും ബാപ്പയും മരിച്ചാൽ പോലും അങ്ങ് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ അത്തല്ലഖത നിസാഅക അങ്ങയുടെ ഭാര്യമാരങ്ങ് തലാഖ് ചൊല്ലിയോ നബിയേ
ഇപ്പോ ഞങ്ങൾ പറഞ്ഞു ഇല്ല ഉമറേ ഞാൻ ചൊല്ലിയിട്ടില്ല, ഞാൻ അവരെ തലാഖ് ചൊല്ലിയിട്ടില്ല, പക്ഷേ അവരെന്നോട് ഒരു മാസക്കാലം ഒരു അകൽച്ച പാലിച്ചതിൽ പിന്നെ ഞാനും അവരോട് അകൽച്ചയിലാണ്. ഒരു മാസം ഞാൻ അവരുമായി ഇടപഴകുന്നില്ല. 29 ദിവസമായിരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആൻ ആയത്തിറക്കി കൊടുക്കുന്നു, ആയത്തിറക്കുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ 28-29 ആയത്തുകൾ, അതാണ് നമ്മൾ നേരത്തെ ഓതിയത്. നബിയെ ഭാര്യമാരോട് പറഞ്ഞേക്കുക, നിങ്ങൾക്ക് ഈ ലോകം വേണോ, ഇതിന്റെ ആർഭാടം വേണോ, നിങ്ങളെ ഞാൻ തലാഖ് ചൊല്ലിത്തരാം, ഇഷ്ടമുള്ളവന്റെ കൂടെ നിങ്ങൾ ജീവിച്ചോളൂ. അതല്ല, എന്നെ വേണോ, അള്ളാനെ വേണോ, പരലോകം വേണോ, പട്ടിണിയാണെങ്കിൽ പട്ടിണി കിടന്ന് എന്റെ വീട്ടിൽ എന്റെ കൂടെ ജീവിക്കാൻ കഴിയുന്നവര് മാത്രം എന്റെ കൂടെ നിന്നാൽ മതി. അല്ലാഹുവിന്റെ റസൂൽ ആദ്യം വിളിക്കുന്നത് ആയിഷ ബീവിയെയാണ്. ആയിഷ ബീവി അരികത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ ആയിഷ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ പോവുകയാണ്. ധൃതി പിടിച്ച് മറുപടി പറയരുത്. ബാപ്പയോട് ചോദിച്ചിട്ട് ഉമ്മയോട് ചോദിച്ചിട്ട് മറുപടി പറഞ്ഞാൽ മതി. ചോദിച്ചു, എന്താ നബിയെ പ്രശ്നം? അള്ളാഹുവിന്റെ റസൂൽ ഈ ആയത്തങ്ങ് ഓതി കൊടുത്തു. അള്ളാഹനെ വേണോ, റസൂലിനെ വേണോ, ആഖിറം വേണോ, അതല്ല ദുന്യാവ് വേണോ, തലാഖ് തരാം. എന്നെ വേണോ, എന്റെ കൂടെ പട്ടിണി, ഞാൻ പട്ടിണിയാണെങ്കിൽ നിങ്ങളും പട്ടിണി. ഹബീബി വയറ് നിറച്ച് തിന്നുകയും ഭാര്യമാരെ പട്ടിണി കിടുകയും ചെയ്യുകയല്ല. ഇന്നൊക്കെ അങ്ങനെയാണ്, ചെറുപ്പക്കാര് വയറ് നിറച്ച് റോഡ് സൈഡ് മുഴുവൻ ഭക്ഷണശാലകളാ. എല്ലായിടത്തും പല വെറൈറ്റി റെസ്റ്റോറൻറ്റുകൾ എല്ലായിടത്തും. ഒരു കാലം വരുന്നു, അന്ന് ആളുകളുടെ ആകെ ചിന്ത എവിടെയാ നല്ല ഭക്ഷണം കിട്ടുക. പിന്നെ അവനവന്റെ ജനനേന്ദ്രിയങ്ങളെ എങ്ങനെ സന്തോഷിപ്പിക്കാം, ഇത് രണ്ടും ചിന്തിക്കുന്ന ഒരു കാലം ഈ ഉമ്മത്തിന് വരാനുണ്ട്. ആകെ ചിന്ത അതായിരിക്കും, പ്രേമം ഭക്ഷണം. ആകെ ചിന്ത ഇതാണ്. നാട്ടിൽ നിന്നൊക്കെ വയറ് നിറച്ച് വഴിയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച് വന്ന് ഉമ്മ ഉണ്ടാക്കി വെച്ച വല്ല എന്താ മുരിങ്ങാത്താളിപ്പോ അല്ലെങ്കിൽ ഉണക്കത് പൊരിച്ചതോ, ഉമ്മ എനിക്കൊന്നും വേണ്ട, ഉമ്മ എനിക്ക് പൊടച്ചോനെ, ഈ മോൻ ഒരു പ്രാവർച്ചയാണല്ലോ ഈ രാത്രി കുറയാൻ പോകണമെന്ന് വിചാരിച്ച് നിർബന്ധിച്ചു കൊടുത്ത് വല്ലാണ്ട് നിർബന്ധിക്കുമ്പോ ഞാനിപ്പേ 5 പൊറോട്ട കഴിച്ചു വരികയാണ്. വീട്ടുകാർക്കില്ല, ഇവൻ വയറ് നിറച്ച് അടിച്ചു മാറിയിട്ട വരുന്നത്. ഈ സ്വഭാവം നമ്മുടെ നബി തങ്ങൾക്കില്ല. ഹബീബ് എന്തുണ്ടോ അത് വീട്ടുകാർക്ക് കൊണ്ടുപോയി കൊടുക്കും. ഹബീബ് വീട്ടുകാരുടെ കൂടെയാണ്. ഹബീബിന് പട്ടിണിയാണ്, അതുകൊണ്ട് അവരും പട്ടിണിയാണ്, അത്രയുള്ളൂ. അവരെ പട്ടിണി കിട്ടതല്ല, തെറ്റിദ്ധരിക്കരുത്. ഹബീബിന് പൈസ ഇല്ല, ഹബീബിന്റെ കയ്യിൽ സമ്പാദ്യമില്ല. അപ്പൊ പിന്നെ അങ്ങനെ അത് സഹിക്കാൻ പറ്റുമെന്ന ചോദ്യം. ആയിഷ ബീവിയോട് ചോദിച്ചു, യാ ആയിഷ, എന്റെ ആയിഷ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്റെ കൂടെ നിൽക്കണോ? നമ്മൾ ആലോചിക്കും, ഒരു 18 ഒരു പെൺകുട്ടി പട്ടിണിയുള്ള ഒരു വീട്ടിൽ ജീവിച്ചു പോയോ? പട്ടിണി എന്ന് പറഞ്ഞ പട്ടിണി, നമ്മൾ വെറുതെ അലങ്കാരം പറയുന്ന പട്ടിണിയല്ല, ശരിക്കും തിന്നാനില്ല. പിന്നെ ചക്കി മാങ്ങിണ്ടാവും, അതുമില്ല. വെറും പിന്നെ എന്താ ഉള്ളത്? ആകെ വെള്ളവും ഉണങ്ങിയ ഇച്ചിരി കാരക്കയും, അത് തിന്നിട്ട് ജീവൻ നിലനിർത്തുക. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് നബി തങ്ങൾ സൂറത്തുൽ അഹ്സാബിലെ ഈ ആയത്ത് ഓതി കൊടുത്തപ്പോൾ ആയിഷ ബീവി പറഞ്ഞു, റസൂലേ, ഇതിലാണോ, ഈ വിഷയത്തിലാണോ, അല്ലാഹുവിന്റെ റസൂല് വേണോ, അല്ല വേണോ എന്ന വിഷയത്തിലാണോ എന്റെ ഉപ്പയോട് ഞാൻ ചർച്ച ചെയ്യേണ്ടത്? അത് അവരോട് ചോദിക്കാതെ എനിക്ക് മറുപടി തരാൻ കഴിയും നബിയേ. ഇന്നീ ഇഖ്തർതുല്ലാഹു വറസൂലഹു വദ്ദാറുൽ ആഖിറ, എനിക്ക് അല്ലാഹു മതി, അവന്റെ റസൂല് മതി, പരലോകം മതി നബിയേ. ഞാൻ പട്ടിണി കിടക്കാൻ ഒരുക്കമാണ് പറഞ്ഞു. പൊന്നാര് നബിയേ, അങ്ങ് ഇതേ ചോദ്യം ഇനി 8 കൂടെ ചോദിക്കാൻ പോവാണ്. ഞാൻ ഇതാ മറുപടി പറഞ്ഞത്, ദയവ് ചെയ്ത് അവരോട് പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. എന്തിനാണെന്നറിയോ? നബിനെ ഒറ്റക്ക് കിട്ടാൻ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത്രക്ക് നബിയോട് ഇഷ്ടമായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഇന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്ന കുറെ എന്താ പറയാ, ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇരിക്കുന്ന കുറെ യോദ്ധാക്കളുണ്ട്. ആയിഷ ബീവി, ചെറുപ്പക്കാരിയായ ബീവിയെ നബി കല്യാണം കഴിച്ചത് വലിയ തെറ്റായി പോയി എന്നാണ് ഓര് കണ്ടെത്തിയത്. ആയിഷ ബീവിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പൊന്നു സഹോദര,
ബീവിക്ക് അതിൽ അഭിമാനമായി. പിന്നെ എന്തിനാ നീ ടെൻഷൻ അടിക്കണത്? ഇന്ന് പാരെ ഒരാൾ കഥ പറഞ്ഞു ഇങ്ങനെ, ഒരാളെ പേഴ്സ് പോയിട്ട് ബസ് നാരൊക്കെ ഒച്ചപ്പാടും ബഹളൊക്കെ, അതാ പേഴ്സ് പോയി നമുക്ക് വണ്ടി നിർത്തണം സ്റ്റേഷനിൽ. അപ്പൊ പേഴ്സ് പോയ ആള് പറഞ്ഞു, പൊന്നാര ചങ്ങായിമാരെ, എന്റെ പേഴ്സിൽ ഒന്നുമില്ല, എനിക്കൊരു ഒരു പരാതിയില്ല. പിന്നെ എന്തിനങ്ങളീ പരാതിപ്പെടുന്നത്? സുബ്ഹാന. അതുകൊണ്ട് പറയാ, നബിയേ ഞാൻ അങ്ങയെ തെരഞ്ഞെടുത്തു എന്ന് മിണ്ടണ്ടോ, ബാക്കിയുള്ളവരൊക്കെ എന്തോ പറഞ്ഞോട്ടെ, അതിൽ പോകുന്നവരൊക്കെ പുറത്തു പോയിക്കോട്ടെ, എനിക്ക് അങ്ങയുടെ കൂടെ നിൽക്കാലോ. ആ ഒരു ആഗ്രഹത്തിൽ ബീവി പറഞ്ഞ മറുപടിയാണ്, അല്ലാഹുവിന്റെ റസൂലെ ഞാൻ ഈ പറഞ്ഞത് ആരോടും പറയരുത് കേട്ടോ എന്ന് റസൂലുള്ളാഹി തങ്ങളോട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ, ഈ സംഭവം നടന്നിരിക്കുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഹബീബായ നബി തങ്ങൾ അവിടുത്തെ ഭാര്യമാരെ തലാഖ് ചൊല്ലിയിട്ടില്ല എന്ന വിഷയം അറിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹബീബായ നബി തങ്ങളുടെ സമ്മതം വാങ്ങിയിട്ട് ഉമർ എന്നവർ പ്രഖ്യാപിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ അവിടുത്തെ ഭാര്യമാരെ തലാഖ് ചൊല്ലിയിട്ടില്ല കൂട്ടരെ എന്ന് സന്തോഷത്തോടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഹബീബായ നബി തങ്ങളുടെ ഇഷ്ടം മാനിച്ചുകൊണ്ട് നബി തങ്ങൾ ഒരു പ്രഖ്യാപനം നടത്തി മദീനയിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരെ തലാഖ് ചൊല്ലുന്നതാണ് ഖസാസിന സൈന്യം വന്ന് മദീനയെ ആക്രമിക്കുന്നതിനേക്കാളും ഗുരുതരമായ തെറ്റ് എന്ന് സ്വഹാബിമാർ മനസ്സിലാക്കുകയായിരുന്നു. കാരണം തലാഖ് അബ്ഗദുൽ ഹലാലി ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ഹലാലാണ്. ഹലാലാണ് അത് ഹറാം എന്ന് പറയാൻ കഴിയില്ല. തലാഖ് ഹലാലാണ് പക്ഷേ അല്ലാഹുവിന് അത്രമേൽ വെറുപ്പാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോടാണ് ഒരാൾ വന്ന് പറഞ്ഞത്, അമീറുൽ മുഅ്മിനീനെ, ഹബീബിന്റെ വഫാത്തിന് ശേഷം അമീറുൽ മുഅ്മിനീനെ, എനിക്ക് എന്റെ ഭാര്യയെ തലാഖ് ചൊല്ലി ഒഴിവാക്കണം. ചോദിച്ചു, എന്തേ കാരണം? എനിക്കവളോടൊരു ഇഷ്ടവും തോന്നുന്നില്ല, എനിക്കവളോടൊരു പ്രേമവും തോന്നുന്നില്ല. നമ്മളറിയണം അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബി ഉമർ എന്നവർ കൊടുക്കുന്ന മറുപടി. നേരെ റൂമിലേക്ക് പോയിട്ട് ഉമർ എന്നവരെ ചാട്ടവാറുണ്ട്, എല്ലാ പിശാച്ചും തലയിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു ചാട്ടവാർ. അതുകൊണ്ട് അടികിട്ടിയാൽ ഓടാത്ത പിശാച്ചുക്കളില്ല. ഉമർ എന്നവര് ആ ചാട്ടവാറ് കൊണ്ടുവന്നിട്ട് ചോദിച്ചു, എന്താ നീ പറഞ്ഞത്? നിന്റെ ഭാര്യയോട് ഇപ്പൊ ഇഷ്ടം തോന്നുന്നില്ലെന്നോ, അതിന്റെ പേരിൽ അവളെ തലാഖ് ചൊല്ലി ഒഴിവാക്കണമെന്നോ? ഞാനിപ്പൊ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അലാഹു ബിദ്ദിറ ആ ചാട്ടവാറങ്ങ് പൊക്കി പിടിക്കുകയും, അതഅലമു അതഅലമു, നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത് അക്കുല്ലുൽ ബുയൂതി ബുനിയ അലൽ ഹുബ്, എല്ലാ വീട്ടിലും സ്നേഹം തളം കെട്ടി നിൽക്കുകയാണെന്നാണോ നീ വിചാരിച്ചത്? ആ വിഷയത്തിലാണോ? ജനങ്ങൾക്കൊരു പക്ഷേ മനസ്സുകൾക്ക് മാറ്റം വരാം, ചില ചുറ്റുപാടുകളിൽ മടുപ്പ് വരാം, പക്ഷേ അതൊരു ശീലമാക്കരുത്, തിരിച്ചു വരണം. കുടുംബത്തോട് ഇമ്പത്തോടെ ജീവിക്കണം. എപ്പോഴെങ്കിലും അവരോട് ഇഷ്ടം തോന്നുന്നില്ല എന്ന് വിചാരിച്ച് അവരെ തലാഖ് ചൊല്ലാൻ മുതിരുകയാണോ, നിനക്ക് ഞാൻ അടി തരാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു ചാട്ടവാട് ഉയർത്തിയതിൽ അയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൗൺസിലിംഗ് അങ്ങനെയാണ്. ചില കൗൺസിലിംഗിന് അടിമതിയാവും, ചില കൗൺസിലിംഗ് അതായിരിക്കും വേണ്ടത്. മണിക്കൂറുകളോളം പറഞ്ഞുകൊടുത്താൽ തിരിയാത്ത വിഷയങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചാട്ടവാറിന്റെ ഒരടി കൊണ്ട് തീരാറുണ്ട്, പ്രശ്നം പരിഹരിക്കപ്പെടാറുണ്ട്. നമ്മൾ അറിയണം, ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ചെറുപ്പക്കാരി ശ്രദ്ധിച്ചു മനസ്സിലാക്കുക, കാരണം നമ്മുടെ ചുറ്റുപാടുകൾ വളരെ മലീമസമാണെന്ന് പറയുന്നത്. നമ്മുടെ കൈകളിൽ കിടക്കുന്ന ഫോണുകൾ, സ്മാർട്ട് ഫോണുകളും നമ്മുടെ ലാപ്ടോപ്പുകളോ, വിശേഷിച്ചും ഫോണുകൾ തന്നെ, അതിനകത്തുകൂടെ ഒരു മനുഷ്യന്റെ സ്വകാര്യതയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും പച്ചയായ ഹറാമുകൾ. ഒരിക്കലും ഒരു മനുഷ്യൻ കാണാൻ പാടില്ലാത്തത്, കണ്ണുകൊണ്ട് കാണാൻ അവസരമുണ്ടാകുന്ന ഫിത്നകൾ ഇതുകൊണ്ട് വരുന്നുണ്ട്. മുഅല്ലിമീങ്ങളടക്കം, ആലിമീങ്ങളടക്കം, അള്ളാഹുവിന്റെ ദീനിന്റെ ഖാദിമീങ്ങളടക്കം പെട്ടുപോകാനിടയുള്ള ഹബീബായ നബി തങ്ങൾ ഫിത്നത്തുൻ നിസാ, പെണ്ണുങ്ങളെ കൊണ്ടുള്ള ഉപദ്രവമാണ് എന്റെ ഉമ്മത്തികൾക്ക് ഞാൻ
ദാമ്പത്യ ജീവിതത്തിൽ അവർക്ക് ആവേശമില്ല അത്തരക്കാർക്ക് ആദ്യ രാത്രി എന്ന അനുഭവമുണ്ടോ ഈ പ്രേമവും തോന്നിവാസം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് സ്വന്തം വിവാഹമെന്ന പരിശുദ്ധമായ ഒരു ഇബാദത്തിലൂടെ നിക്കാഹിലൂടെ ഒരു പെണ്ണിനെ സുരക്ഷിതമായ ഒരു ജീവിതം കൊടുക്കുകയും നാളെ പരലോകത്തേക്ക് സ്വർഗം വരെ നീണ്ടു നിൽക്കേണ്ട ഒരു കുടുംബ ബന്ധത്തിലേക്ക് പോകേണ്ട ആ നിക്കാഹ് കഴിഞ്ഞ് ആദ്യ രാത്രി എന്ന് പറയുന്ന ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു രാവ് നമ്മുടെ ചെറുപ്പക്കാരിൽ എത്ര പേർക്കുണ്ടെന്ന് ആ ആദ്യ രാത്രികളൊക്കെ ഹറാമിലായി കഴിച്ചുകൂട്ടുകയും വിചാരത്തിലൂടെ അള്ളാഹു ഹറാമാക്കിയ അനുഭവിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്താദ്യ രാത്രി മുഅ്മിനെ എന്താദ്യ രാത്രി അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ് കുല്ലിൽ മുഅ്മിനീൻ യഗുന്നൂ മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും സത്യവിശ്വാസികളോട് പറയുക നബിയേ അവര് കണ്ണുകൊണ്ട് അരുതാത്തത് കാണരുത് എന്ന് എനിക്ക് തോന്നുന്നു 21-ാം നൂറ്റാണ്ടിനോടാണോ ഖുർആനി പറയുന്നത് നമ്മളോടാണോ ഖുർആനി പറയുന്നത് സത്യവിശ്വാസികളോട് പറയൂ നബിയേ അവനവന്റെ ഭാര്യമാരെ ഇഷ്ടമില്ലാതാവുകയും അവനവന്റെ ഭാര്യമാരുടെ തൊലി നിറം മതിയാവാതിരിക്കുകയും അവനവന്റെ ഭാര്യമാരുടെ സൗന്ദര്യം പോരെന്ന് പറയുകയും അവരിൽ വൈകാരികത ഇല്ലെന്ന് പറയുകയും ചെയ്ത് സ്വന്തം ഭാര്യമാരെ മൂലക്കാക്കി ഹറാമിലേക്ക് പോകുന്ന ചെറുപ്പക്കാർ അതിന് പ്രേരണയായത് അള്ളാഹു ഒരിക്കലും നോക്കരുത് എന്ന് പറഞ്ഞതിലേക്ക് നോക്കിയത് കാരണത്താലാണ് അള്ളാഹു പാടില്ലെന്ന് പറഞ്ഞത് നമ്മൾ സ്വകാര്യമായി അനുഭവിച്ചതിന്റെ പേരിൽ അള്ളാഹു കണ്ണുകൾ ചിമ്മണം എന്ന് പറഞ്ഞ് ആ കണ്ണുകളെ ചിമ്മാതിരുന്നതിന്റെ പേരിൽ നമ്മുടെ വീടിന്റെ ഉള്ളിൽ അള്ളാഹു തന്ന നമ്മുടെ സമാധാനത്തിന്റെ നിധിയായ സ്വന്തം ഭാര്യയെ പോലും നമുക്ക് വേണ്ടാതാവുന്നത് കണ്ണുകളെ സൂക്ഷിക്കാത്തതിന്റെ പേരിലാണ് അള്ളാഹു നമുക്ക് ഹറാമുകളിലേക്ക് പോകാതെ നമ്മുടെ കണ്ണുകളെ ഈ നിമിഷം മുതൽ അങ്ങോട്ടെങ്കിലും സൂക്ഷിക്കാനുള്ള തൗഫീഖ് യാ റബ്ബനാ ലോക മുസ്ലിമീങ്ങൾക്ക് നൽകണേ തമ്പുരാനെ എത്ര കുടുംബങ്ങളാണ് വഴിയാധാരമായത് എത്ര യുവാക്കൾക്കാണ് അവരുടെ ഭാര്യമാരെ കാണുമ്പോൾ ഇഷ്ടമില്ലാതായത് എത്ര ആളുകൾക്കാണ് അവരുടെ കുടുംബിനികളെ നഷ്ടമായത് എത്ര ആളുകൾക്കാണ് ദാമ്പത്യ ജീവിതത്തിൻ്റെ മനോഹരമായ അനുഭവങ്ങൾ നഷ്ടമായത് എന്തുകൊണ്ടെന്നാൽ ഹറാമായതിലേക്ക് മനസ്സുപായുകയും ഹറാമ് കാണുകയും ഹറാം ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു അവർക്ക് ഹലാലിലെ ആസ്വാദനം അള്ളാഹു നിഷേധിക്കുകയാണ് ഹറാമു കൊണ്ടല്ലേ നീ ആസ്വദിച്ചത് നിനക്ക് നിന്റെ ഹലാലിന് വേണ്ട എന്ന് അള്ളാഹു തീരുമാനിക്കുകയല്ലേ അത്